ഹലോ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും ടെക് ബൈ എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഗൈസ്, നമ്മുടെ ചാനലിടുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. ഇപ്പൊ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ടെക് പരമായ കാര്യങ്ങളും പിന്നെ കുറച്ച് ബഡ്ജറ്റ് പ്രൊഡക്ട്സുമാണ്. ഇപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് വെയിറ്റ് മെഷീൻ ആണ്. ഞാനാണ് അനിരുദ്ധ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ കൂടുതൽ സമയം വേസ്റ്റ് ആയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് നമ്മുടെ ആമസോണിൽ നിന്ന് വന്ന കൊറിയർ പാർസൽ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ വെയിറ്റ് മെഷീൻ. ഇതിന്റെ ബാക്കിൽ നമുക്ക് കാണാം. നമ്മൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിന്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓട്ടോ ഷട്ട് ഓഫ്, ഔട്ട്സൈഡ് കൊളാബറേഷൻ, ഓട്ടോ സീറോ ട്രാക്കിംഗ്. തുറക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു യൂസർ മാനുവലാണ്. അതിന് ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ബോക്സിന്റെ കൂടെ വരുന്ന 2 ബാറ്ററികളാണ്. നമുക്ക് ഈ പ്രോഡക്റ്റ് ബാറ്ററി ഉപയോഗിച്ചും അല്ലാതെയും പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ 2 ബാറ്ററികളും തന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ മെയിൻലി ഈ പ്രോഡക്റ്റാണ്. അപ്പോൾ നല്ലൊരു കോമ്പാക്ട് സൈസാണ് ഇതിന് വന്നിട്ടുള്ളത്. ഒരു ചെറിയ സൈസ് തന്നെയാണ് ഈ വെയിറ്റ് മെഷീൻ ഉള്ളത്. ഫുള്ളി പ്ലാസ്റ്റിക് ബിൽഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് 6 വാട്ടിന്റെ ഒരു അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള ഒരു സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബാക്ക് സൈഡിലാണ് നമുക്കിവിടെ ബാറ്ററി ഇടാനുള്ള സ്ലോട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് കാണാൻ പറ്റുക ഡിജിറ്റൽ സ്കെയിൽ. അപ്പം നമുക്കിതിൽ 10 കിലോ വരെയുള്ള തൂക്കങ്ങൾ തൂക്കാനാവുന്നതാണ് ഇതിൽ പറയുന്നത്. 1 ഗ്രാം മുതൽ 10 കിലോ വരെ. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് നോക്കാം. അതിനു മുമ്പേ ഒന്ന് ബാറ്ററി കണക്ട് ചെയ്തിട്ട് ബാറ്ററി ഇടുമ്പോൾ തന്നെ നമ്മുടെ മെഷീൻ ഇവിടെ ഓണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് ഓൺ ഓഫ് ബട്ടൺ. നല്ലൊരു ഗ്രീൻ ലൈറ്റ് കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട് നമുക്ക് രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഡിസ്പ്ലേ നല്ലൊരു കിടിലൻ ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ക്ലിയർ ഡിസ്പ്ലേ ആണ്. കൂടാതെ ഇവിടെ ഒരു 5 ഫിസിക്കൽ ബട്ടൺസ് കൂടി കൊടുത്തിട്ടുണ്ട്. ഓൺ ഓഫ് ബട്ടൺ, മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ, ടയർ ബട്ടൺ, ലൈറ്റ് ബട്ടൺ ആൻഡ് PCS. SF400A പറഞ്ഞൊരു മോഡലാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ ഇലക്ട്രോണിക് കോമ്പാക്ട് സ്കെയിൽ എന്നൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഒരു വെയിറ്റ് മെഷീൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. സിക്സ് വാട്ടിന്റെ അഡാപ്റ്ററിൽ കണക്ട് ചെയ്യാനുള്ള ഒരു സ്ലോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പ്രൊഡക്റ്റ് 6 വാട്ടിന്റെ അഡാപ്റ്റർ വെച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇതിന്റെ ഒരു DC3 6 വാട്ട് സ്ലോട്ട് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ ബട്ടൺ കൺട്രോൾസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഓൺ ഓഫ് സ്വിച്ചുകളാണ് വന്നിട്ടുള്ളത്. ഓൺ ഓഫ് സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഓൺ ആവുന്നതാണ്. ഇവിടെ നമുക്കിവിടെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മോഡ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അതിന്റെ ഡെസിമൽ പോയിന്റ് കൂടുന്നതാണ്. ഒന്നുകൂടി പ്രസ് ചെയ്താൽ അതേ കൂടുന്നതാണ്. പിന്നെ നമുക്ക് കിലോഗ്രാമിലുള്ള അളവ് എടുക്കാൻ വേണ്ടിയിട്ട് മോഡിലേക്ക് മാറുന്നതാണ്. പിന്നെ ഗ്രാമിലേക്കുള്ള അളവ്. അപ്പോൾ ഇങ്ങനെ പലതരം മോഡുകൾ ഇതിലുണ്ട്. കൂടാതെ ടയർ എന്ന് പറഞ്ഞ ഒരു ബട്ടണും കൂടി ഉണ്ട്. അതിപ്പോൾ എത്ര വെയിറ്റ് വെച്ചാലും നമുക്ക് ഇവിടെ 0ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ബട്ടണാണ് ഇവിടെ ടയർ ബട്ടണായിട്ട് കൊടുക്കുന്നത്. പിന്നെ ലൈറ്റിൻ്റെ ഒരു ബട്ടണാണ്. ലൈറ്റിൻ്റെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഓഫ് ആവുകയും ഒന്നുകൂടി പ്രസ് ചെയ്താൽ ലൈറ്റ് ഓൺ ആവുകയും ചെയ്യുന്നു. കൂടാതെ ഇവിടെ PCS ബട്ടണാണ്. അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എനിക്ക് അറിയില്ല. ഇതിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക്
PCS. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് 1 കിലോഗ്രാം തൂക്കം വരുന്ന ഒരു സപ്ലൈക്കോൻ്റെ ഒരു ഉഴുന്നാണ്. അപ്പോൾ നമുക്കിതൊന്ന് തൂക്കി നോക്കാം, അതിൻ്റെ വെയിറ്റ് എത്രത്തോളം ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ ഇതൊന്ന് നമ്മുടെ മെഷീൻ ഒന്ന് ഫസ്റ്റ് ഓൺ ചെയ്യുക. സ്റ്റാർട്ടിങ് 0.1 ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മുടെ പ്രൊഡക്റ്റ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് നോക്കുക. കറക്റ്റാണ് വരുന്നത്. ഇതാ 1000 ഗ്രാമാണ് വരുന്നത്, അതായത് 1 കിലോഗ്രാം. നമുക്കിതൊന്ന് കിലോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്ത മോഡ് മാറ്റിയതിനു ശേഷം യെസ്, കറക്റ്റ് തന്നെയാണ് വരുന്നത്. 1 കിലോഗ്രാം 2 ഗ്രാം അങ്ങനെയാണ് വരുന്നത്. ചിലപ്പോൾ 2 ഗ്രാമോ അത് 3 ഗ്രാം, ചിലപ്പോൾ ഇത് ഈ പാക്കറ്റിൻ്റെ വെയിറ്റ് ആയിരിക്കും. അപ്പോൾ കറക്റ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ വെയിറ്റ് നോക്കാൻ പോകുന്നത് നമ്മുടെ ബോട്ട് റോക്കേഴ്സ് 335 പറഞ്ഞൊരു നമ്മുടെ ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ്. കറക്റ്റ് 35 ഗ്രാമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ആമസോണിൻ്റെ സൈറ്റിൽ നമുക്കിത് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആമസോണിൻ്റെ സൈറ്റിലും ഏകദേശം 35 ഗ്രാം തന്നെയാണ് ഇതിന് വെയിറ്റ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഇതിൻ്റെ ആക്യുറസി എത്രത്തോളം ഉണ്ടെന്ന്. അടുത്തായി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചായപ്പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു 100 ഗ്രാം ചായപ്പൊടിയുടെ ഒരു പാക്കറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊന്ന് ടയർ പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ചായപ്പൊടി ഒന്ന് ഇതിൽ വെക്കുക. അപ്പോൾ 106 ഗ്രാം എന്നാണ് ഇതിന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പാക്കറ്റ് മാത്രമായിട്ടൊന്ന് തൂക്കി നോക്കാം, അത് എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ചായപ്പൊടിയുടെ പാക്കറ്റ് മാത്രം എടുത്തിട്ടുണ്ട്, അതിൽ ചായപ്പൊടി ഫുൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് തൂക്കി നോക്കാം. അപ്പോൾ കറക്റ്റ് 6 ഗ്രാം തന്നെയാണ് ഇതിൻ്റെ തൂക്കം കാണിക്കുന്നത്. നമ്മൾ നേരത്തെ ചായപ്പൊടി വെച്ചതിന് ശേഷം 106 ഗ്രാമാണ് കാണിച്ചത്. ഇപ്പോൾ 6 ഗ്രാം തന്നെ കൊട്ടയ്ക്ക് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നല്ല ആക്യുറസി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അടുത്തായിട്ട് ഞാൻ തൂക്കാൻ പോകുന്നത് നമ്മുടെ 100 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൂക്കം ഇതിലെത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് നോക്കാം. നമ്മുടെ മെഷീൻ ഒന്ന് ഓണാക്കുകയാണ്. ആദ്യം തന്നെ 0 തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ 100 ഗ്രാമിൻ്റെ കട്ടി വന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് നോക്കാം. ഇതിൽ കറക്റ്റ് 100 ഗ്രാം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കട്ടിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 50 ഗ്രാമിൻ്റെ ഒരു കട്ടിയുണ്ട്, അതൊന്നൊരു തൂക്കി നോക്കാം. ഇത് 50 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കറക്റ്റ് 50 ഗ്രാം തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. 20 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് നോക്കാം. കറക്റ്റ് 20 ഗ്രാം തന്നെയാണ് കാണിക്കുന്നത്. ഇതിനേക്കാളും കുറച്ച് ചെറിയ ഗ്രാമുകൾ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇത് ഏകദേശം 10 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. അപ്പോൾ നമുക്ക് 10 ഗ്രാമിൻ്റെ കട്ടി ഒന്ന് വെച്ച് നോക്കാം. കറക്റ്റ് 10 ഗ്രാം തന്നെ കാണിക്കുന്നുണ്ട്. അടുത്തതൊരു 5 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. കറക്റ്റ് 5 ഗ്രാം തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു 2 ഗ്രാമിൻ്റെ ഒരു കട്ടിയാണ്. 2 ഗ്രാമിൻ്റെ ചെറിയൊരു കട്ടിയാണ്. ഇത് കൂടി നമുക്ക് വെച്ച് നോക്കാം. ചെറിയ വെയിറ്റുകൾ വയ്ക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആക്യുറസി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. ഇവിടെ കറക്റ്റ് 2 ഗ്രാം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയും കട്ടികൾ നിങ്ങൾക്ക് തൂക്കി നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൻ്റെ ആക്യുറസി എത്രത്തോളം ഉണ്ടെന്ന്. നിങ്ങൾ തന്നെ കണ്ടതാണ്. അപ്പോൾ ഏതായാലും വാല്യൂ ഫോർ മണി ഐറ്റം തന്നെയാണിത്. അടുത്തതായി ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ആണ്. ഏകദേശം 499 രൂപയാണ് ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എനിക്ക് ഒരു വില വന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റ് ഇല്ല എങ്കിൽ ഇതിലും കുറച്ചുകൂടി ചെറിയൊരു മോഡലുണ്ട്. ഇപ്പോൾ SF400 പറഞ്ഞിട്ടുള്ളൊരു മോഡൽ, അതിന് ഏകദേശം 200 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ബഡ്ജറ്റ് പ്രോഡക്ട്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.